ஃபஸ்ட் டைம் எப்படி நான் வந்து என்னுடைய முதல் படம் வந்து தமிழில் வந்து பிரியமுடன் விஜய் சார் வச்சு எப்போ பண்ணுவோம் எப்படி ஒரு எக்ஸைட்டாக இருந்ததோ அதே மாதிரி இப்போது ஃபஸ்ட்டு படமாக எனக்கு இங்கே மலையாளத்தில் ஃபஸ்ட்டு படமாக நினைக்கிறேன். ரொம்ப சந்தோஷமாக இருக்குது. ப்ரெஸ் போயிட்டு ஏன்னா இங்கே ரொம்ப பேச தெரியாது, அதாவது கூட்டத்தை பார்த்த விட ரொம்ப நர்வஸாக இருக்குது. என்னக்கா எனக்கு ஃபஸ்ட்டு என்னடக்கா இந்த படம் எனக்கு வந்து மலையாளத்தில் படம் பண்ணணும் ஆசைப்பட்டதுக்கு காரணம் என்ன அப்படின்னாக்கா, நான் ஃபிலிம் இன்ஸ்டியூட் படிச்சுட்டு இருக்கும்போது அப்போ வந்து கெஸ்ட் லெக்சரர் அந்த டைமில் வந்து அமரம்மன்னன் டாக்டர்ஸ் பரதன் சார் லோகிதாஸ் அவங்க சார்லாம் நான் மீட் பண்ணியிருக்கேன். எனக்கு அமரம் லொக்கேஷனை பார்த்தோன்னே அங்கே எனக்கு ஒரு படம் பண்ண ரொம்ப நாளாக ஆசை இருக்குது. அதுக்கு இப்போ தான் எனக்கு டைம் கிடச்சிருக்கு. ஏன் மலையாள படம் பண்ணணும் அப்படின்னாக்கா வந்து சார் சௌத்ரி சார் இன்றைக்கி வந்து எனக்கா ஒரு இது வந்து 96 ஃபிலிம் அது ஆக்சுவலாக சார் சொன்னாங்க. கதையை சொன்ன உடனே எந்த லாங்குவேஜில் பா என்னப்பா படம் ஆரம்பிச்சு இல்லை சார் இந்த ஸ்டைலில் படங்கள் இல்லை தமிழ்னு இருக்கேன், ஆனால் நான் வந்து பண்ணணும்னு ஆசைப்பட்டது வந்து மலையாளத்தில் அப்படின்னு சொன்னேன். மலையாள படம் உங்களுக்கு தெரியாத இடையில வரலாம் லாங்குவேஜுக்கு என்ன சார் இருக்குது அப்படின்னு சொன்னேன். இதில் என்னென்னக்கா ஃபஸ்ட்டு நாங்கள் டிசைட் பண்ணது என்னென்னக்கா இந்த படத்தை வந்து எல்லாருமே புதுசாக இருக்கும் ஃப்ரெஷ்ஷாக இருக்கும். ஏன்னா எந்த சீனுமே எதுவுமே யாருடைய மைண்டில் வரக்கூடாது. ஹீரோ என்ன பண்ணுவார் எனக்கு மைண்ட் வந்து ஃபுல் அண்ட் ஃபுல் வந்து பொல்லாதவன் தனுஷ் தான் என்னுடைய மைண்டில் கேரக்டர். பொல்லாதவன் தனுஷ் மாதிரி ஓன் கேரக்டர் இல்லை, நாலு கேரக்டர் அதான் எனக்கு இன்ஸ்பிரேஷன் ஆக்சுவலாக. அப்போது அதுக்கு யார் ஹீரோ அப்படின்போது பார்த்தீங்கன்னா நிறைய ட்ரை பண்ணதும் நிறைய பேரை பார்த்துருந்தோம். அப்போ சஜித் சார் சொன்னார், சுரேஷ் டூப் சார் சந்திரிகா சார் இந்த கதைக்கு கரெக்டான ஆள் அப்படின்னா நான் வந்து சும்மா நான் பெருமையாக சொல்லலை மாதவன் நம்பி பண்ணேன். அவர் வந்து சொன்ன கதையை கேட்டுருக்கு அப்படின்னாரு. கதையை கேட்டவுடனே அவர் என்ன அடிஷன் எடுத்தாருன்னா சார் நீங்கள் ஆல்ரெடி விஜய் சார் வச்சு ரெண்டு படம் பண்ணியிருக்கு சூப்பர் குட் ஃபிலிம்ஸ் பேனரு கண்டிப்பாக எனக்கு லான்ச்சிங் இது நல்லாயிருக்கும் அப்படின்னு. உண்மையிலே அவர் என்ன சொன்னார்னா என்கிட்ட வந்து சார் எனக்கு வந்து ஆக்டிங்லாம் ஆக்டிங்கில் எல்லாமே நீங்கள் இவ்வளோ எக்ஸ்பெக்ட் பண்ணிங்கன்னு தெரியாது எனக்கு ஒரு அளவுக்கு நான் பண்ணுவேன் சொன்னார். அவ்வளோதான் இல்லை வேணும் சார் நம்ம பார்த்துக்கலாம் அப்படின்னு நம்ம என்ன எக்ஸ்பெக்ட் பண்ணோம் அதோட மீறி எக்ஸ்ட்ராடனரியாக பண்ணியிருக்கேன். மாதவ் வந்து அவர் எல்லாருக்கும் என்ன ஒரு விஷயம் எனக்கு அவருக்கு ஒரு பெரிய சூப்பர் ஸ்டார் உடைய சன்ன்றது எதுவுமே கிடையாது. இந்த படத்தில் அவங்களுக்கு தெரியும் படம் பார்த்தீங்கன்னா சொல்லியிருப்பீங்க வெரி ஃபஸ்ட்டு பிகினிங் ஃபஸ்ட்டு இல்லையே வந்து அந்த கேரக்டர்ஸ் அடாப்ட் ஆகிருப்பார். அவர் அது வந்து எடிட்டர் வந்து டான்மெக்ஸ் எடிட் பண்ணும்போது சொன்னார். சார் நீ கதை சொன்னீங்க அந்த கதை ராவாக எப்படி ஒரு அன்பு நீ படம் பாருங்க அப்படின்னா அது எல்லாருக்கும் அது எனக்கு அது கிடைச்சது ரொம்ப அந்த நாலு பசங்களுமே பார்த்தீங்கன்னா அஜ்மல் அஜ்மலை எங்கே பார்த்தேனாக்கா ஒரு ஃபங்க்ஷனில் மீட் பண்ணேன். இவர் யாருன்னு எனக்கு தெரியாது. நான் ஒரு ஃபங்க்ஷன் போயிருந்தேன் அப்போ கேமராமேன்ட்ட சொல்லிட்டு இருந்தேன் அந்த திலீப் சாருடைய ஒரு ஃபங்க்ஷன் நான் போயிருந்தேன் அப்போ தங்கப்பண்ணி பூஜை பண்ணேன். இந்த பையன் கரெக்டாக இருப்பான் பாலமேந்திர படத்தில் ஒரு குண்டாக ஒரு கேரக்டர் வருவாங்க அதே மாதிரி வந்து எல்லாத்தையும் உருவாப்பார் அப்படின்னு ரெண்டாவது எக்ஸ் பண்ணுறது. மூணாவது பார்த்தீங்கன்னா நம்ம மித்துல் அவர் பார்த்தோன்னா குட்டி சூர்யா கோட்டில் வந்து அவருக்கு சொல்லியிருக்காரு கோட்டில் விஜய் சார் கூட எல்லாம் பண்ணியிருக்காரு. அவர் பார்த்தோன்னா எனக்கு வந்து அந்த நந்தா சூர்யா ஞாபகம் தான் வந்தது. அப்போது சௌத்ரி சார் சொன்னார் ஒரு பையனை இன்ட்ரடியூஸ் பண்ணுறப்பா அந்த பையனை நீ வந்து பாருங்க அப்படின்னு எனக்கு அந்த பையனை பார்த்தோன்னு சொல்ல சார் ரொம்ப நல்லா இருக்குது சார் ரொம்ப நல்லா ஏன்னா இப்படி பார்ப்பேன் மலையாளம் தெரியாது அப்படின்னு இல்லை சார் தமிழ் கேரக்டராகவே இருக்கட்டும் அப்படின்னு சொல்லிட்டு இந்த படத்தில் நான் பண்ணியிருக்கேன். விஜய் சார் கூட கேட்டிருக்கிறார் என்ன படம் பண்ணுறேன் அப்படின்னும்போது நம்ம படம் சொல்லிக்கிறார் ஓ நம்ம டேரக்டர் தான் பண்ணிட்டீங்களா எப்படி மலையாள படம் அப்படின்ட்டு இருந்தார். ஸோ தமிழில் வந்து உண்மையிலே எனக்கு ஒரு நல்ல நிறைய பேர் கேட்டார் எப்படி சொல்லுவா சார் மலையாளத்தில் என்ட்ரி ஆகிட்டீங்க அப்படின்னப்பல கண்டிப்பாக வந்து நீ மலையாள படம் பண்ணணும் ரொம்ப நாள் ஆசை. இந்த லாங்குவேஜில் நான் ஃபஸ்ட் டைம் பண்ணதுனால உங்களுடைய ப்ரஸ் உங்களுடைய ஆதரவு எனக்கு ரொம்ப முக்கியம் ரொம்ப சந்தோஷமாக இருக்கு நான் ரொம்ப சந்தோஷமாக ஃபீல் பண்ணுறேன். ஏன்னா இந்த படம் வந்து ஃபஸ்ட் டைம் நான் வந்து மலையாளத்தில் ஒரு படம் பண்ணது எனக்கு ரொம்ப சந்தோஷமாக இருக்குது. அப்போ சுரேஷ் கோப் சார் கிட்ட கூட நான் சொன்னேன் சார் படமாக போடுவேன்
ஓ நான் சொன்ன ஒரு சீன் சொன்னேன், எப்படி இவர் நடித்தார்னு எனக்கு தெரியல சார், அந்த சீன் வந்து எக்ஸ்ட்ராடனரியாக ஒரு பர்ஃபார்மன்ஸ் பண்ணிப்பார் ஒரு இடத்துல இன்டர் பிளாக் அப்படின்னு சொன்னேன். அப்போ சார் சொன்னார், நம்ம பிளட் கொஞ்சம் இருக்கல செல்வா அப்படின்னு. ஸோ ரொம்ப ஹாப்பியாக இருக்குது நான் இப்படி ஒரு படம் அவங்க வந்து இங்கே பண்ணது. அதே மாதிரி என்னென்னாக்கா வந்து இந்த படம்லாம் ஃபுல்லாக முடித்த உடனே யுவன் சங்கர் ராஜா, நான் சொன்னேன் சார் இது மாதிரி படம் முடிச்சிட்டேன் ஒரு சாங் பண்ணேன், ஒரு கோட்டில் ரொம்ப பிஸியாக இருந்தார், என்ன பண்ணேன் ஒரு சாங் எனக்கு பாடணும் மாட்டேஷ் சாங் தான் அப்படின்னு. அவர் ரொம்ப கேட்கல சார் எனக்கு ஃபுல்லாக கட் பண்ணி காட்டுங்க அப்படின்னு கட் பண்ணி காட்டுன்னு அதை பார்த்துட்டு அப்படின்ட்டு ஒரு சாங் கடல் போலே ஒரு சாங் பண்ணியிருந்தார், சரண்டாக பண்ணியிருந்தார், அவர் மலையாளமே தெரியாது அப்கோர்ஸ் ஃபஸ்ட் டைம் பண்ணியிருக்காரு. ஸோ அதே மாதிரி தேவிகா யாமி ஹீரோயின் நம்ம படத்தில் நடிச்சிருக்காங்க, எல்லாருமே ஒரு கேரக்டராக வாழ்ந்துருக்காங்க. எனக்கு மலைய என்ன எல்லாருமே கேட்டாங்க படம் பார்த்து முடிச்ச உடனே கேட்டாங்க எப்படி சார் மலையாள படம் பண்ணீங்க, ஒரு கேரக்டராக எல்லாமே ஆச்சு ஒரு கேரக்டராக வாழ்ந்துட்டு இருந்தாங்க அப்படின்றது. அது நான் சொல்கிறத விட அந்த கேரக்டர் ஃபீல் பண்ணி வந்த ஆர்டிஸ்ட்டு தான் சொல்லணும். இதில் வந்து லேனமாக நம்ம மறக்கவே முடியாது, பிகாஸ் லேனமாக வந்து இந்த கதைக்காக வந்து நினைக்கிறேன் முட்டடிச்சிருக்காங்க. இப்போ சொன்னாங்க ஆக்சுவலாக நான் ஒரு இன்னொரு கேரக்டர் தான் பண்ணணுன்னாங்க, அதுக்கு வந்து இல்லை இல்லை நானே அந்த கேரக்டர் பண்ணுறேன்னு சொல்லிட்டு ஷேர் பண்ணியிருக்காங்க. ஸோ அந்த அம்மாவுக்கு இந்த மூவியில் 100% ஒரு அவார்டு இருக்கு, நேஷனல் அவார்டு ஸ்டேட் அவார்டு இருக்குது, ஆனால் கன்ஃபார்மாக ஒரு அவார்டு இருக்குது. எனக்கு மலையாள இண்டஸ்ட்ரியில் நாளைக்கு நம்ம படம் ரிலீஸ் ஆகுது, உங்களுடைய ரிவ்யூலாம் எனக்கு ரொம்ப முக்கியம், நீங்களாம் கொஞ்சம் சப்போர்ட் பண்ணீங்கன்னா நிறைய படம் நான் மலையாளத்தில் பண்ண முடியும். சந்தோஷம், தேங்க்யூ. ஸோ நாளെ ഞങ്ങളുടെ പടം കുമ്മാട്ടിക്കാടി റിലീസാണ്. സോ എക്സൈറ്റഡ് ബിക്കോസ് മലയാളത്തിലെ എൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഇത്. ഇതുവരെ ചെയ്തിട്ടുള്ള തമിഴ് തെലുഗുമാണ്. ആൻഡ് ഞങ്ങളെ പാട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. സോ സപ്പോർട്ട് ചെയ്യാം. ഗുഡ് ഈവനിങ് എവരി വൺ. സോ ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ടു എവരി വൺ ഫോർ ബീങ് പ്രസൻറ്റ് ഹിയർ. ചൗധരി സർ, இது என்னோட முதல் மேடை. தேங்க்யூ ஸோ மச் ஃபார் கிவிங் மீ திஸ் ஆப்பர்ச்சுனிட்டி. அப்புறம் இன்சென்சிவா சார், தேங்க்யூ ஸோ மச். இது வந்து எனக்கு லைஃப்பில் நான் நடித்த முதல் படம். இந்த கான்ஃபிடன்ஸ் கொடுத்து, இந்த கேரக்டர் கொடுத்து தமிழ்நாட்டிலேருந்து என்னை கொண்டு வந்து நடிக்க வச்சதுக்கு ரொம்ப ரொம்ப நன்றி. இந்த படம் ஷேப் அப் ஆகிறதுலேருந்து இப்போ வரைக்கும் கூட இருந்துகிட்ருக்கிற அஜ்மலுக்கும் ஐ ஹாவ் டு தேங்க்யூ ஸோ மச். Then our hero, Madhav. The day when we all entered into the set, that was a collaborative work. We all enjoyed and we worked together. And the rapport, the chemistry, you can see it on the screens. So we all are excited to see ourselves in the screens tomorrow. So, you came and saw the film and supported us. இதன் மேலும் இன்னும் இந்த படத்தை பற்றி வெளியில் பேசி எங்களுக்கு சப்போர்ட் பண்ணுவீங்கன்னு நம்புகிறேன். எல்லாருக்கும் நன்றி வந்ததுக்கு ஒன் செகண்ட். அண்ட் தேவிகா, யாமி, அனா மேம், இவங்க எல்லோரும் பார்த்து நான் இங்கே எல்லாருக்கிட்டேருந்தையும் சின்ஸ் இட்ஸ் மை ஃபர்ஸ்ட் ஃபிலிம் நான் நிறையா கற்றுக்கிட்டேன் உங்ககிட்டேருந்து. நான் இங்கே ஒவ்வொரு சீன்லேயும் சரி ஷார்ட்லேயும் சரி, அண்ட் இந்த படத்துக்கு பின்னாடி நிறைய டெக்னீஷியன்ஸ் ஒர்க் பண்ணியிருக்காங்க, அவங்க எல்லாருக்குமே இந்த நேரத்தில் நான் நன்றி தெரிவிச்சுக்கிறேன். ஸோ எல்லாரோடய எஃபர்ட்டும் இங்கே இந்த படத்தில் போட்டு இது வந்து அக்டோபர் 2 நாளைக்கு ரிலீஸ் ஆக போகுது. ஐ விஷ் எவ்ரி ஒன் வெரி ஆல் தி பெஸ்ட் அண்ட் ஐ திங்க் அவர் சாப்டர் ஸ்டார்ட்ஸ் ஃப்ரம் யூ. தேங்க்யூ. இவருக்கு பண்ணது தான் எனக்கும் பரையனுள்ளது. நாளை படம் ரிலீஸ் ஆகணும், നമ്മുടെ മീഡിയ നിങ്ങളെ തരുന്ന സപ്പോർട്ടും ജനങ്ങൾ നമ്മളെ ഏറ്റെടുക്കുന്നത് പ്രതീക്ഷയും വിശ്വാസത്തോടു കൂടി നമ്മൾ പടം റിലീസ് ചെയ്യണം. പിന്നെ പടത്തിൻ്റെ ഒബ്വിയസ്ലി നമ്മുടെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ മാധവ് സുരേഷാണ്. മാധവിനെ പറ്റി പറയുകയാണെങ്കിൽ, മാധവ് പടം നമ്മൾ തുടങ്ങി അതിൻ്റെ മുമ്പ് ഞാനും മാധവൊക്കെ ശരിക്കും പറഞ്ഞ ബ്രദേഴ്സിനെ പോലെ തന്നെയായി. ഇപ്പോഴും നമ്മൾ ഡെയിലി പോകുന്നു, കാണുന്നു, മീറ്റ് ചെയ്യുന്നു. ഒരു സിനിമ പോലെയല്ല ഞങ്ങൾക്ക് ഇത് ഫീൽ ചെയ്യുന്നത്. ദേവികയായാലും മിഥുനായാലും യാമി ആയാലും ലംഘിച്ചിവിടെ ഇല്ല, ആൾ US ലാണെങ്കിലും ഇവിടെ വന്നേനെ. സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാറിൻ്റെ ഫസ്റ്റ് മലയാളം പടമാണ്.
എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് കൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നാളെ റിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും പോയി കാണണം. പ്രേക്ഷകർ കയ്യിലാണ് 100%. ദൈവം കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നാളെ സിനിമ റിലീസാണ്. മലയാളത്തിൻ്റെ ഒരു പുതിയ നായകനെ കൂടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മാധവ്, എങ്ങനെയുണ്ടായിരുന്നു കുമ്മാട്ടിക്കലെ എക്സ്പീരിയൻസ്? ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ മഞ്ചേശ്വര ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. മലയാള സിനിമയ്ക്ക് ഒരു നായകനെ അല്ല, 4 നായകന്മാരെ കിട്ടുമെന്നും 2 നായികമാരെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അജു പറഞ്ഞതുപോലെ കുമ്മാട്ടിക്കളിയിൽ വർക്ക് ചെയ്യുന്നത് അങ്ങനെ നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു. അതിൻ്റെ സെറ്റിൽ ഫങ്ഷൻ ചെയ്തത് നമ്മുടെ എല്ലാവരുടെയും കരിയർ ട്രാക്ക് റെക്കോർഡ് നോക്കിയാലറിയാം, കമ്പൈൻഡ് വർക്ക് എക്സ്പീരിയൻസസ് ആക്ടേഴ്സ് 20 films ഉള്ളതായിരുന്നു. പിന്നെ എനിക്ക് കോംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ലെന മാം ഉണ്ടായിരുന്നു, മാൻഗോബി സാർ ഉണ്ടായിരുന്നു, അസീസ് ഇക്ക, അസീസ് നെർമങ്ങാട്ട്, ദിനീഷ് ആൽബി. അഗൈൻ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സിൻ്റെയും ന്യൂ കമേഴ്സിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു കുമ്മാട്ടിക്കളി. വിൻസെന്റ് സാറും 25+ years തമിഴിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് മലയാള സിനിമയിലോട്ട് കൊണ്ടുവരുന്നത്. എന്ത് പ്രതീക്ഷിക്കണം എന്ന് പ്രേക്ഷകരോട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് ദി എൻഡ് ഓഫ് ദി ഡേ ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു ഫിലിം. സാറിൻ്റെ ഐഡിയോളജി ആ സിനിമയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇത് പ്രേക്ഷകർ തീർച്ചയായിട്ടും 2nd നാളെ ഇത് ഇറങ്ങുമ്പോഴത്തേക്കും തിയേറ്ററിൽ പോയിട്ട് കണ്ട് അവരുടേതായ അഭിപ്രായം അറിയിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. മലയാളത്തിലേക്ക് ആദ്യം ചുവടുവാണല്ലോ കുമ്മാട്ടിക്കളി. അപ്പോൾ എന്തുകൊണ്ട് കുമ്മാട്ടിക്കളി എന്ന് ചോദിച്ചാൽ? മലയാളത്തിലോട്ടുള്ള എൻ്റെ ചുവടുവെപ്പ് എന്ന് പറയുന്നത് JSK ആണ്. ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം JSK ആണ്. പ്രവീൺ നാരായണൻ ഡയറക്റ്റ് ചെയ്ത്, സുരേഷ് ഗോപി അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന, അച്ഛൻ ഞാൻ അനുപമ പരമേശ്വരൻ. കുമ്മാട്ടിക്കളി ഞാൻ JSK ഐ തിങ്ക് ഒരു 50% കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എന്നിലോട്ട് എത്തുന്നത്. JSK എനിക്ക് സജിത് ഏട്ടൻ വഴിയാണ് ആ പ്രോജക്റ്റ് വന്നത്. സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസറാണ്. കുമ്മാട്ടിക്കളി ഇത് വന്നപ്പോഴത്തേക്കും അഗൈൻ സാറ് എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്യാരക്ടർ ഡെന്നിസ്. ഡെന്നിസിൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ ആദ്യം ഒബ്സർവ് ചെയ്തു സ്ക്രിപ്റ്റിൽ. അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ, ഒരു അപ്കമിങ് ആക്ടറായ മാധവ് സുരേഷിന് കുറച്ച് ഈസോടെ, ഒരു ഈസിയായ തൊഴിലല്ല ആക്ടിങ് എന്ന് പറയുന്നത്, തന്നെ ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. അപ്പം അതിലോട്ടുള്ള ഒരു ബ്രേക്കിങ് എൻ, ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്ക് എന്തുമാത്രം അത് മാധവ് സുരേഷ് എന്ന ഇൻഡിവിജ്വലിന് ഈസി ആക്കാം. അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് എത്ര സാമ്യമുണ്ട് എൻ്റെ പേഴ്സണൽ, എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ടും എൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടും. ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഡെന്നിസ് സീം ലൈക്ക് എ ഗുഡ് ഫിറ്റ്. ഓവറോൾ ഇതിൻ്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡെന്ന് ഞാൻ പറയത്തില്ല. അതിപ്പോൾ സാറും അജയും അങ്ങനെ പറഞ്ഞാലും എൻ്റെ ഉദ്ദേശത്തിൽ 4 പയ്യന്മാരുടെ കഥയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ലോട്ട് ഓഫ് ഫാക്ടേഴ്സ് മാച്ച്ഡ് അപ്പ്, നല്ല ചോയ്സ് ആയിട്ട് തോന്നി. ആൻഡ് നിമിത്തം എന്ന് പറയാൻ, ഞാൻ കുമ്മാട്ടിക്കളി 2nd film ചെയ്തെങ്കിലും ഇപ്പം എൻ്റെ ഫസ്റ്റ് റിലീസാണ്. JSK ഡിസംബറിൽ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. സോ ഹോപ്പ്ഫുള്ളി ദൈവം സഹായിച്ചെല്ലാം നന്നായി വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർ ഈ സിനിമ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. സുരേഷ് ഗോപിയുടെ മകൻ എന്നൊരു ഉപരി ഇപ്പോൾ ജൂനിയർ പൃഥ്വിരാജിൽ നിന്ന് ടാഗ്ലൈനും കൂടി കിട്ടിയിട്ടുണ്ട്. കമൻസിലും അങ്ങനെയാണ് നോക്കി, എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവാണ്. ഞാൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺസ് ആണ്. രാജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഹീസ് എ ലെജൻഡ് ഓഫ് ആ ജനറേഷൻ. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. ഡു ഐ ബിലീവ് ഐ എം പൃഥ്വിരാജ്, ഓർ ഐ എം ലൈക്ക് പൃഥ്വിരാജ്, ഓർ ദറ്റ് ഐ എം ലൈക്ക് സുരേഷ് ഗോപി? നോ, ഐ എം മാധവ് സുരേഷ്. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റീവ് ആണ്. അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്. സോ അതിൽ കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെ പറ്റി ഒരുപാട് നോക്കാറില്ലേ. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻസ് എൻ്റെ അടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ, അതിന് എനിക്കൊരു സ്വഭാവമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റ് സ്വഭാവം തന്നെയാണ്. ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻസ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കുന്നത്. സോ അങ്ങനെ ചില കമൻസ് ഞാൻ കാണാറുണ്ട്. അതല്ലാതെ ഇരുന്ന് കമൻറ്റ് തപ്പി കണ്ടുപിടിച്ച്
അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല. നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എന്നും ആളുകൾ ഓർത്തിരിക്കാന്ന് പറയുന്നത് ഒരു ആക്ടറിനെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അങ്ങനെ സുരേഷായിട്ട് ചെയ്യുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ ഇന്ന് ഓർത്തിക്കുന്നത്. അച്ഛൻ നൽകിയൊരു ഉദ്ദേശം എന്താണ്, ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം ആയിരിക്കണം, എങ്ങനെ ആയിരിക്കണം എന്നൊരു ഉദ്ദേശം തന്നിട്ടുണ്ടോ? ഏതൊരു അച്ഛൻ്റെ ഒരു മകന് കൊടുക്കുന്ന ഉപദേശം മാത്രമേ എനിക്ക് അച്ഛൻ തന്നിട്ടുള്ളൂ. സുരേഷ് ഗോപി എന്ന ആക്ടറിന്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു അഡ്വൈസും കിട്ടിയിട്ടില്ല. സോ എനിക്ക് എൻ്റെ കരിയറിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിലോ ഈ ആക്ടിങ് എന്ന പ്രൊഫഷനെ പറ്റി ചോദിക്കുകയാണെങ്കിലോ ഞാൻ കൂടുതൽ കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ പഠിച്ചിട്ടുള്ളത് എൻ്റെ ചേട്ടൻ്റെ. അച്ഛൻ്റെ സൈഡിൽ നിന്ന് ഒരു അഡ്വൈസോ ഒന്നും വന്നിട്ടില്ല. എൻ്റെ ചേട്ടൻ കുറച്ചും കൂടെ ഹാൻഡ്സ് ഓൺ ആണ്. 9+ ഇയേഴ്സ് ആയിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഗുഗു. സോ ഗുഗു ഞാനും കുറേ കൂടെ സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട്, ഫീഡ്ബാക്ക് ഗിവൻ ടേക്ക് പോലെ. സോ അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സ്പെസിഫിക് അഡ്വൈസ് വന്നിട്ടില്ല. അതെ, നമ്മുടെ ഈ സിനിമയിൽ മാധവിന്റെ പേര് ഡെന്നിസ് എന്നാണ്, അതുപോലെ നമ്മുടെ സമ്മറിൽ സുരേഷ് ഗോപി സാറിന്റെ പേരും ഡെന്നിസ് എന്നാണ്. അപ്പൊ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ ആ ചോദ്യം പോകേണ്ടത് ഡയറക്ടർ സാറിനോടാണ്. ഡയറക്ടർ സാർ, എനിക്ക് തെറിയാതെ വന്ന് സുരേഷ് ഗോപി സാറോട് ഫേമസ് എന്ന ഡെന്നിസ് എന്ന ക്യാരക്ടർ எல்லாம் சொன்னாங்க சார், நீங்கள் எப்படி சார் அது இது பண்ணுங்க, எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில் வந்து ரொம்ப ஃபேமஸ் அப்படின்னு கோயின்சிடென்ஸ் ஆகிடுச்சு. நான் பிளான் பண்ணிடலாம் பண்ணேன், டென்னிஸ் நான் ஒரு ஃபிக்ஸ் பண்ணிட்டு இருந்தேன். அப்படி தான் கோயின்சிடென்ஸ். தேங்க்யூ. அதுபோலே கோகுலும் நல்ல சப்போர்ட்டிவாக பண்ணணும். இப்போ வீட்டில் அம்மையும் அச்சனும் நீ பண்ண கோகுல் எனக்கு பார்த்து வருவோம். கோகுல் எங்கேயான ஆக்ட் செய்யணும், அச்சன் ஆக்டர் என்ன பயணம், സുരേഷ് ഗോപി എന്ന് പറയുന്ന ആക്ടർ അത്ര സപ്പോർട്ട് മീൻസ് അത്ര അഡ്വൈസൊന്നും തന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ സ്റ്റിൽ ഗോകുൽ തരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് തരുന്നത് അഡ്വൈസസ്, എന്ത് രീതിയിലാണ്? ഒരു ആക്ടിങ് എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഒരു തൊഴിലാണിത്. പുറത്തു നിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിങ് എന്ന് പറയുന്നത്. അത് എൻ്റെ ചേട്ടൻ ഈ ഒരു ജനറേഷൻ്റെ റിക്വയർമെൻ്റ് അനുസരിച്ച് അത് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്നില്ല, എനിക്ക് കുറച്ചുകൂടി ആപ്ലിക്കബിൾ ആയ അഡ്വൈസ് എൻ്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട്. അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ്. വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ്. സോ ഐ ഡോണ്ട് തിങ്ക്, അഗൈൻ സിനിമയുടെ റിക്വയർമെൻസും ആക്ടേഴ്സിൻ്റെ റിക്വയർമെൻസും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയാണ്. സോ ചേട്ടൻ്റെ അഡ്വൈസ് വരുന്നുണ്ട്, ബട്ട് അഗൈൻ ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചറാണ്. അപ്പോൾ എൻ്റെ യുണീക്നെസ്സിനെ ഇൻ്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഗോകുൽ സുരേഷിൻ്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അഡ്വൈസ് അല്ല. ഒരു ആക്ടർ എങ്ങനെ അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ചെയ്യണം, ഹി നോസ് മോർ ദൻ മീ. സോ ഐ ടേക്ക് വിത്ത് ബോത്ത് ഹാൻഡ്സ്. അതേപോലെ എനിക്ക് ഞാൻ ഫേസ്റ്റ് സിനിമ GSK ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ് ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയ മൊമെൻ്റ് എന്ന് പറയുന്നത് രാജുവാണ്. ഹി ടോൾഡ് മീ ദാറ്റ് ഇഫ് ഐ നീഡ് എനി ഹെൽപ്പ്, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ, ഡോണ്ട് ഹെസിറ്റേറ്റ് ടു റീച്ച് ഔട്ട്. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ അതും ഞാൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക്കായിട്ട് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണം, ഞാൻ ഒരു 2-3 തവണ ഞാൻ രാജുവിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ രാജുവിനെ എനിക്ക് അതിലൂടെ വിളിച്ചതാണ്. ഇതേ സിനിമയിലെ ട്രെയിലർ കണ്ടൊരു ഡയലോഗാണ്, ഇപ്പം സുരേഷേട്ടൻ്റെ ഒരു അതുക്കും മേലെ എന്നൊരു ഡയലോഗുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗോകുലിൻ്റെ സിനിമകളിലാണെങ്കിൽ ശരി, സുരേഷേട്ടൻ്റെ ചില റിസംബ്ലൻസുള്ള ഡയലോഗുകൾ എപ്പോഴും ഇമിറ്റേറ്റ് ചെയ്ത് കാണാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഏണിചാരി പോലും അങ്ങനെ ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാണോ അതോ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഇത് പറയാം അത് ഉണ്ടായിരുന്നോ? ഗഗനചാരിയിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നതായിട്ട് എനിക്ക് റിസംബ്ലൻസ് ഉണ്ടായിരുന്നു. സോറി, ഈ ഒരു ഡയലോഗ് കുമ്മാട്ടിക്കളിയിലോട്ട് വരുന്നത് അഗൈൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ജനറേഷൻ ബിഫോർ യു ഒരു ആക്ടറായിട്ടുള്ള സമയത്ത്
അവര് ചെയ്തൊരു ലൈൻ ഓഫ് വർക്ക് ഒരുപാട് റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ അത് ആ സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് എന്നും പ്രേക്ഷകർക്ക് ഒരു ഒരു ഹാപ്പി മൊമെന്റോ അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെന്റോ കൊടുക്കുന്ന ഒരു സാധനമാണ്. കുമ്മാട്ടിക്കളിലെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഐ സിനിമ കണ്ടിട്ടുള്ള ഒരാളാണ്. ആ ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയ ഡയലോഗാണ്. ആൻഡ് ആ അസീസൊക്കെ ആണ് അവിടെ ചോദിക്കുന്നത് ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ചോദ്യം ചോദിച്ചതിന് റൊമാൻസ് അല്ല എന്ന് പറഞ്ഞു കഴിക്കുമ്പോൾ പിന്നെ എന്നൊരു ചോദ്യം വന്നാൽ അപ്പം ആപ്റ്റായിട്ട് തോന്നി എനിക്ക് അവിടെ അതുക്കും മേലെ എന്ന് പറയാനായിട്ടുള്ളത് ആപ്റ്റായിട്ട് തോന്നി. തമിഴ് ഒരുപാട് മിഥുൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ തമിഴിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള മലയാളം സിനിമ തന്നെയാണ് കുമ്മാട്ടിക്കൾ. സോ അതുക്കും മേലെ എന്നുള്ളൊരു തമിഴ് ഡയലോഗും ഈ സുരേഷ് ഗോപി റിസംബ്ലൻസും അതിന് വരും. ആൻഡ് ഓൾസോ മോർ ദാൻ എനിത്തിങ് ഇറ്റ് മേഡ് സെൻസ്. ആ ഒരു സീനിൻ്റെ ഒരുപാട് സെൻസ് ഉണ്ടാക്കി. സെൻസ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു കണക്റ്റ് ആ ഡയലോഗിന് വരത്തില്ല പറഞ്ഞിരുന്നു. സോ ഐ ഗസ് സ്ക്രിപ്റ്റിലില്ലാത്തതായിരുന്നു, കയ്യിൽ നിന്ന് വന്നയാണ്. ചെയ്തപ്പോൾ സാറിന് അത് ഇഷ്ടപ്പെട്ടു. സോ അത് സിനിമയിലോട്ട് വന്നു. രണ്ടുവട്ടം തലപ്പത്തി വിജയനെ വെച്ച് ഡയറക്ട് ചെയ്തത് മാത്രമല്ല, ഗോട്ടിന് മുന്നേ വിജയനെ നെഗറ്റീവ് ഷീഡില് ഒരേ ഒരു തവണ കരിയറിൽ കണ്ടിച്ചുള്ളത് സാർ ഡയറക്ട് ചെയ്താണ്. പുതിയൊരു വിജയനെ സമ്മാനിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പൃഥ്വിരാജിനെ സമ്മാനിക്കുക, പുതിയ സുരേഷ് ഗോപിയെ സമ്മാനിക്കുക. ഞാൻ മാധവ് സുരേഷാണ്, ഞാൻ മാധവ് സുരേഷായിട്ട് വളർന്നോട്ടെ. ബാക്കി വഴി വെച്ച് നമുക്ക് കണ്ടറിയാം. ഒരു ഡയറക്ടറും ഒരു ആക്ടറും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനും ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നല്ലാതെ ഒരു ചിന്താഗതി വെച്ച് പൊട്ടപ്പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു ചിന്താഗതി വെച്ച് ആരും ഒരു സിനിമ തുടങ്ങാറില്ല. അതേപോലെ തന്നെ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കുമ്മാട്ടിക്കളയിൽ ഞാൻ വർക്ക് ചെയ്തത്. ജെ എസ് കെ ആണെങ്കിലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്. സോ അഗൈൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹിറ്റാവോ ആൾക്കാർ കാണുമോ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകർക്ക് ആ കണക്ട് ഈ സിനിമയിലോട്ട് വരാനുള്ള കുറേ ഫ്രാഗ്മെൻറ്റ്സ് വിൻസെന്റ് സോറിൻ്റെ ക്രിയേറ്റിവിറ്റിയിലും വന്നിട്ടുണ്ട് എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് പ്രേക്ഷകരിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരുടെ പരിധി കൂടുതൽ തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കും. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തു കഴിഞ്ഞു, ബാക്കി ഇനി പ്രേക്ഷകരുടെ റിസപ്ഷൻ പോലെ ഇരിക്കും. നമ്മൾ വന്ന് ഫസ്റ്റ് ഒരു പിരിയുമുടനോ പടം പണിച്ച് വിജയ വിഷയം പണ്ണുമ്പോൾ അത് വിളിച്ചുകൊണ്ട് എല്ലാം ശ്രദ്ധിച്ചു ഭാഷിക്കാരെ அந்த ஸ்டைலில் படம் தமிழ் அதை சொன்ன பிகினிங் வந்து எனக்கு வந்து கோலிசோட கேமராமேன் நான் தான் ப்ரொடியூஸ் பண்ண கேமரா என்னோட பிரியமான கேமராமேன் தான். ஸோ நாங்கள் எல்லாரும் பேசுகிற கதை தான் அது தான் வந்து அதனால் ஏதோ ஒரு ரிசம்பன்ஸ் எதனால் கேரக்டரிஸ்டில் வரும் அப்படின் தான் எப்படி இருக்கு அதை சொன்ன நான் ஆக்சுவலாக வந்து நான் ஃப்ரெஷ்ஷாண்டாக ஒரு நான் பார்க்கவே முடியல அந்த படத்தை நான் அங்கே சொல்லணுன்றதுக்காக சொல்ல கிளைமேக்ஸ் நான் வந்து ஆல்மோஸ்ட் அவர் என்ன பண்ணுவாருன்னாக்கா ஷார்ட் எடுக்கும்போது வந்து பார்த்தீங்கன்னா வந்து இம்பார்ட்டன்ஸ் எல்லோரும் கொடுத்துட்ருப்பேன். அவரும் ஷட்லாகவே நடிச்சிருந்தார். நான் சொன்னேன் என்ன இல்லை சார் மலையாளத்தில் கொஞ்சம் ஓவர் ஆக்டிங் செட் ஆகாதுன்னு அதனால் இது ஒரு ட்ரெண்டு அப்படின்னா சரின்னு விட்டுட்டேன். ஆனால் என்ன மீறி ஒரு விஷயத்தை எங்கே பண்ணாங்க நான் ரெண்டு மூணு இடத்துல பண்ணியிருந்தேன். ஒன்று அந்த ஆக்ஷன் சீக்வன்ஸில் பண்ணியிருந்தேன். எக்ஸ்ட்ரா அதாவது என்னென்னா ஒரு மலையாள இண்டஸ்ட்ரிக்கு ஒரு ஆக்ஷன் ஹீரோ உங்களுக்கு கிடச்சாச்சு அது நான் கான்ஃபிடென்ஸ். அதேமாதிரி கிளைமேக்ஸ் வந்து டோட்டலாக அந்த ஷோல்டரில் தைக்கப்பட்ட அவர் அந்த டைலாக்ஸ் அது 100% இங்கே வந்து தேட்டரில் வந்து கொண்டாடுவாங்க அந்த கிளைமேக்ஸ். அப்படி ஒரு விஷயம் பண்ணியிருக்கு, ரொம்ப சந்தோஷமாக இருக்கு. மாதவோட நான் பண்ணது நல்ல எக்ஸ்பீரியன்ஸ் ஆயிருக்கும். பிகாஸ் நான் முன்ன பண்ண போல இது எனக்கு ஃபர்ஸ்ட் மலையாள மூவியான அதுவும் ഇതുവരെ ചെയ്തിട്ടുള്ള തമിഴ് മൂവീസ് ആയിരുന്നു തമിഴ് തെലുങ്കും. എനിക്ക് മലയാളം മൂവി ചെയ്യാൻ പറ്റിയതും ഒരു തമിഴ് ഡയറക്ടർ കൂടിയാണ്. സോ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ കേട്ട് ആദ്യം എൻ്റെ ആക്ഷൻ കട്ട് തുടങ്ങിയത് തമിഴിലായിരുന്നു. സോ ഇപ്പോഴും മലയാളത്തിൽ ചെയ്തപ്പോഴും ഒരു തമിഴ് ഡയറക്ടർ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതും വിജയുടെ പടങ്ങൾ ചെയ്തിട്ടുള്ള ഡയറക്ടർ. പിന്നെ എക്സ്പെഷ്യലി ഈ ഒരു ടീം ഞങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഈ
മൂവിന് പുറമെ ഞങ്ങൾക്ക് നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഈ ഇവരും അജ്മൽ, മാധവ്, മിഥുൻ, ഞാൻ, പിന്നെ യാമി, ധനഞ്ജയ് എല്ലാവരും കൂടി വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. ആൻഡ് ഓൾസോ ഇറ്റ് വാസ് വെരി ഗുഡ് എക്സ്പീരിയൻസ്. ഇല്ല, അനിയത്തിയായിട്ട്. ഞങ്ങൾക്ക് ആക്ച്വലി നമുക്ക് കുറവായിരുന്നില്ലേ സീൻസ്? ആ ഞങ്ങൾക്ക് കുറവായിരുന്നു സീൻസ്, വളരെ കുറവായിരുന്നു. സോ ഓൺ സ്ക്രീനിൽ ഞങ്ങൾക്ക് കുറവായിരുന്നു, ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും കുറവ്. ഓഫ് സ്ക്രീനിലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. കേരം ചേട്ടായിയാണ്. ഇല്ല, മാധവ് പൊതുവേ ഇപ്പൊ കണ്ടില്ലേ ഇതേപോലെ തന്നെ ക്യാരക്ടർ, നല്ല ക്യാരക്ടർ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാ. എല്ലാവരും അതെ കെയറിംഗ് ആണ്. യാമി, യാമിയുടെ കൂടെയായിരുന്നു മാധവ് പേരായിട്ട്. അപ്പൊ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിംഗ് ആണ്. എന്താ ശരിയോ ചോദിക്കൊണ്ട് ഉദ്ദേശിച്ചത്? അത് കണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഐ തിങ്ക് ചെറുതായിട്ട് അതുപോലെ ആവാം. ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ധനജിയോട് ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഈ പരിധി ഒരു സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്ത്, ഇവർക്കായിരിക്കും പോകാത്തത്? നേരെ ദേവികയിലോട്ടാണോ പോയത്? നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്? സ്വന്തം ജെൻഡറിനും കെയർ എടുക്കാമോ? ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ലേ ചേട്ടാ. എനിക്ക് രണ്ട് ഇപ്പം ഇവർ രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിൽ പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. ജനറലി ആണെങ്കിൽ തമിഴിലും ഗോട്ട് വിജയനും കൂടെ അഭിനയിച്ചല്ലോ, അപ്പം ഇത് മലയാളം ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് മൂവിയല്ലേ, അപ്പം എങ്ങനെയുണ്ട് മലയാളം ഇൻഡസ്ട്രി, എങ്ങനെയുണ്ട്? இல்ல கோட் முன்னாடியே நான் கும்மாட்டி கலில கமிட் ஆகி ஐ ஷார்ட் ஃபார் திஸ் மூவி. ஆஃப்டர் தட் ஒன்லி ஐ வென்ட் ஃபார் கோட் ஷூட்டிங். ஸோ டெக்னிக்கலி திஸ் இஸ் மை ஃபர்ஸ்ட் மூவி விச் ஐ ஆக்டர் அண்ட் திஸ் இஸ் வேர் ஐ வென்ட் டு செட் ஃபார் தி ஃபர்ஸ்ட் டைம். വിൻസെന്റ് സാറ് ശ്രമിച്ചിട്ടുണ്ട്, അത് സ്ക്രീനിൽ വന്നു എന്ന് ഞാനും ഇതുവരെ അത് അനലൈസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഒരു ഐ തിങ്ക് ഒരു അതിൽ കാണിച്ചിരിക്കുന്ന കപ്പിളിന്റെ ഒരു മ്യൂസിക് സീക്വൻസ് അല്ലേ, അതിൽ റൊമാൻസ് വന്നില്ലെങ്കിൽ അതൊരു പരാജയമല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് സിനിമയെ പറ്റി ഞാൻ വെളിപ്പെടുത്തുന്നില്ല, നാളെ ഇറങ്ങുമല്ലേ, ചേട്ടനും പ്രേക്ഷകരും അത് പോയി കാണുക എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. സോ അതൊരു ജെന്യുവിൻ ക്വസ്റ്റ്യൻ ആയിരുന്നു. അച്ഛൻ ആക്ച്വലി തിരക്കിലാണ്, നാളെ എന്തായാലും ഞാൻ പോകുന്ന ഷോവിന് അച്ഛനെ കാണാൻ പറ്റില്ല. അച്ഛൻ അങ്ങനെ തിയേറ്ററിൽ പോകുന്ന ഒരാളുമല്ല. എൻ്റെ ചേട്ടൻ്റെ ഫസ്റ്റ് ഫിലിം മുദ്ദുക അച്ഛൻ ഐ തിങ്ക് തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. പാപ്പൻ ഓൾസോ തിയേറ്ററിൽ പോയി കണ്ട സിനിമ, അമ്മയും അച്ഛനും കൂടെ പോയി കണ്ട. അച്ഛന് സമയം കിട്ടുവാണെങ്കിൽ ഒരു ആക്ടർ, പ്രോമിനൻ്റായി വർക്ക് ചെയ്യുന്ന ആക്ടർ മാത്രമല്ല ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയും കൂടെയാണ്. അതിൻ്റെതായ ഒരു ബിസി ഷെഡ്യൂൾ ഉണ്ടാണ്, പ്രതീക്ഷയുണ്ട്. സ്വന്തം അച്ഛനല്ലേ, സോ കാണുമോ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാണാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടൻ അച്ഛനായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ നിന്ന് റെക്കമെൻഡ് ചെയ്യുക, മകനെ ആഗ്രഹമുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആളിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നൊരു പ്രോജക്റ്റിന് ഇടയ്ക്ക് നിൽക്കുകയാണ്, ഷൂട്ടിംഗ് ഷെഡ്യൂൾ അങ്ങനെ ഒരു സിനിമ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പാടില്ല. സോ അമ്മ തിരുവനന്തപുരത്താണ്, അമ്മയും അമ്മൂമ്മയും എൻ്റെ തൊട്ടുമുകളിലത്തെ ചേച്ചിയും, ഇവർ മൂന്നുപേരും തിരുവനന്തപുരത്ത് പോയി കാണും. ഇവിടെ കൊച്ചിയിൽ ഐ തിങ്ക് എക്സ്റ്റെൻഡഡ് ഫാമിലി ഉണ്ട്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ്റെ വർക്ക് ഒന്ന് ടൈഡപ്പ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും. ഇതുവരെ നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ തിയേറ്ററിൽ പോയി കാണുക,
again ഒരുപാട് ന്യൂ കമേഴ്സ് ചെയ്ത ഒരു പ്രോജക്റ്റ് ആണ്. ഓണസ്റ്റ് അഭിപ്രായം, നല്ല ഭാഷയിൽ അറിയിക്കുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വളർന്നു വരുന്നവരാണ്, ആ ഫീഡ്ബാക്ക് എടുക്കും. നമ്മുടെ കരിയറിലോട്ടും നമ്മുടെ പേഴ്സണൽ സ്കിൽ സെറ്റിലോടും ഓരോരുത്തരുടെ അഭിപ്രായത്തിൽ നല്ല അഭിപ്രായങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ തയ്യാറുമാണ്. സോ തിയേറ്ററിൽ പോയി കണ്ട് അഭിപ്രായം അറിയിക്കുക. എനിക്ക് പത്ത് വർഷം തരുമോ? പത്ത് വർഷം തന്നാൽ ഈ സിനിമയെ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട് കയറിയത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് പടം ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ ഓരോ ഡയറക്ടറും അല്ലെങ്കിൽ ഓരോ ക്രൂ മെമ്പറും ഒരു സിനിമയിലോട്ട് കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. സോ അതേപോലെ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ല, ഒരു പ്രോമിനൻ്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. അതിനുള്ള എഫേർട്ടും എഫേർട്ട് എന്ന് പറയാം, കഠിനാധ്വാനം എന്ന് പറയാം, അത് ഏറ്റെടുക്കാൻ പ്രേക്ഷകരുടെ സ്വീകരണം പോലെ ഇരിക്കും, ചേട്ടൻ്റെ സ്വീകരണം പോലെ ഇരിക്കും. പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും എന്നിൽ ആ കോൺഫിഡൻസ് വരുന്ന സമയത്ത് അന്നൊരു ഓഫർ വന്നാൽ ആ സ്ക്രിപ്റ്റായിട്ട് ഞാൻ അലൈൻ ചെയ്താൽ തീർച്ചയായിട്ടും മലയാളി ക്രൗഡിന് കേറ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിനെക്കാട്ടിൽ ഒരു വലിയ ക്രൗഡിനാണ് പാൻ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മൾ കേറ്റർ ചെയ്യുന്നത്. റെസ്പോൺസ് കൊച്ചി കൂടും, ഫൈനാൻസസ് കൂടും, സ്ക്രിപ്റ്റിൻ്റെ ക്യാൻവസ് പ്രോജക്റ്റിൻ്റെ ക്യാൻവസ് കുറച്ചുകൂടി വരുന്നത്. അത് ഹാൻഡിൽ ചെയ്യാനുള്ള അത്രയും റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള സ്കിൽ സെറ്റ് ഉണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം എന്നെ അതിലോട്ട് കാസ്റ്റ് ചെയ്തേക്കും. ഇങ്ങനെ ആ സ്ക്രിപ്റ്റ് എനിക്ക് വർക്ക് ആവുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ ഓക്കെ. ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് സംസാരിക്കുന്ന പാസ്റ്റിനെ പറ്റി ഒരുപാട് ഒന്ന് ആലോചിക്കുന്ന ഒരാളുമല്ല ഞാൻ. സോ ലിവിങ് എവറി ഡേ ആസ് ഇറ്റ് ഇസ്. വിൽ സീ. ഇല്ല തമിഴിലെ പണ്ടായിരുന്നു ഫസ്റ്റ് வந்து இப்ப ரெண்டு லாங்குவேஜ் பிளான் பண்ணது ஆக்சுவலா அந்த மலையாளம் அண்ட் தெலுங்கு. இப்ப சார் சொன்னாங்க ஃபர்ஸ்ட் மலையாளம் பண்ணிடணும். கும்மாட்டிக்கலி வந்து கீழே தமிழ் கும்மாட்டிக்கலி இது டைட்டில் இது ஆக்சுவலா தமிழில் பண்ணும்போது பார்த்தீங்கன்னா கும்மாட்டிக்கலியோட கொஞ்சம் பண்ணுறதுக்காக தான் பிளான் பண்ணது. ஃபர்ஸ்ட் சௌத்ரி சார் சொன்னாங்க ஃபர்ஸ்ட் நம்ம வந்து மலையாளத்தில் பண்ணலாம். ஆக்சுவலாக மலையாளம் தெலுங்கு முடிச்சுட்டு அதுக்கப்புறம் தமிழ் பண்ணால் பிளான் பண்ணது அதுக்காக தான் பண்ணுங்க. ஸோ ஃபஸ்ட்டு மலையாளத்தில் பண்ணிட்டு பார்த்து இது ஆல்மோஸ்ட் நாங்கள் வந்து ஒரு 100 theaters 120 பிளான் பண்ணது. இப்போ 100 theaters கொஞ்சம் ஆல்மோஸ்ட் ஃபைனல்ஸ் ஆகிருக்கு. அஜ்மான் தான் நான் பண்ணிட்டு இருக்கேன். நல்லா அறிவிக்கேன். തമാശ പറഞ്ഞല്ലേ കാര്യമായിട്ട് നാളെ അറിയിക്കും. കാണുമോ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരെയും തീർച്ചയായിട്ടും ഞാൻ ഇതിനെ സിനിമ പോയി കാണണമെന്ന് പ്രേക്ഷകരോട് പറയുമ്പോഴും ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാരോടും ഞാൻ അത് തന്നെ പറയുന്നു. സിനിമയെ വിലയിരുത്താനായിട്ട് സിനിമ ഡയറക്റ്റ് പോയി കാണുക. ഞാൻ ഈ ചോദിച്ച ചോദ്യത്തിന് അടുത്ത സിനിമ ഏതാണ് തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അനൗൺസ് ചെയ്യുന്നത്. ഒന്നാം ഭാഗം ഒന്ന് ഇറങ്ങി പ്രേക്ഷകർ സ്വീകരിക്കുമോ നോക്കട്ടെ. സ്വീകരിച്ചാൽ പ്രേക്ഷകരുടെ അഭിപ്രായം പോലെ സാർ ചിലപ്പോൾ സാറിന്റെ സമയം ഇൻവെസ്റ്റ് ചെയ്ത് രണ്ടാം ഭാഗം ക്രിയേറ്റ് ചെയ്യും. കുമ്മാട്ടിക്കളി എന്ന ആർട്ട് ഫോമിനെ ബേസ് ചെയ്തൊരു സിനിമയല്ല ഇത്. പക്ഷേ ഈ 4 പയ്യന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്, 4 പയ്യന്മാര് അനാഥകളാണ്. അവരുടെ ജീവിത മാർഗത്തിൽ കുമ്മാട്ടിക്കളിയുണ്ട്. അവർക്കൊരു അമ്മയെ ലഭിക്കുന്നു. 4 പേരും ചേർന്ന് വന്നു. 4 എന്ന് പറയുന്നില്ല, 5 പേര്. ദേവികയുടെ ക്യാരക്ടർ മറിയം. 5 പേരും ചേർന്ന് വന്ന് ഒരു കുമ്മാട്ടി ദിവസമാണ് അവർക്കൊരു അമ്മയെ കിട്ടുന്നത്. സോ അങ്ങനെ കുമ്മാട്ടിക്കളി എന്നൊരു ആർട്ട് ഫോമിന് ഒരുപാട് സിഗ്നിഫിക്കൻസ് ഉണ്ട്. പക്ഷെ ആർട്ട് ഫോമിനെ ബേസ് ചെയ്തുള്ള സിനിമയാണ്.
മാധവ് തമിഴിൽ ഗോലിസോടെ എന്നൊരു ചിത്രം ഉണ്ടായിരുന്നു, അതും ഇതേപോലെ ഒരു നാല് പയ്യന്മാര് അവരുടെ ജീവിതം അവര് പിന്നെ കഥ അതായിരുന്നു അവരുടെ കഥ. ഞാൻ പടം കണ്ടിട്ടില്ല, പക്ഷേ ഐ ഗെയിൻ യൂട്യൂബിൽ ഐ തിങ്ക് ട്രെയിലറിന്റെ ഫസ്റ്റ് ട്രെയിലർ റിലീസ് ആയപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ ഒരു റെഫറൻസ് ആയിട്ട് ഇങ്ങനെ ആരും എൻ്റെ പറയുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആരും പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. യെസ് സിനിമ ഐ തിങ്ക് യെസ് സാറിനായിരിക്കും കുറച്ചുകൂടെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സ്വന്തമല്ലമ്മാ അത് ഇത് വന്ന് ഗോളിസ് നാല് പേര് കേട്ടാണ് നാല് പസങ്ങൾ നൽകുള്ളൂ, ഏന്നാ ഗോളിസോടെ ഉറപ്പിച്ചേക്കാൻ ഏന്നാ അത് എന്നോട് ഈ അസിസ്റ്റന്റ് തന്നെ വിജയൻ പെട്ടെന്ന് അത് ശരി കണ്ടിപ്പാ ഇരുന്നു ரொம்ப பிராக்டிஸ் எங்களுக்கு என்னன்னாக்க நம்ம வந்து மூணு படம் இந்த ஸ்டைலில் வந்தாங்க பார்த்தீங்கன்னா ஃபுல்லாக தான் வந்தாங்க. ரேடி குண்டான ஒரு படம் தெரியும் கோடிஸ்வரர், மூணுமே ஒரே ஸ்கிரிப்ட். நான் வந்து கோபி கிருஷ்ணா சார்கிட்ட சொல்லும்போது ஸ்கிரிப்டை சொன்னேன், அவர் வந்து வில்லனா பண்ணணும்னு நான் சொல்லும் போது அவர் சொன்னார், சிவா இந்த ஸ்கிரிப்டு கேட்கும் போது எனக்கு உதயம் ஞாபகம் வருதுங்க. ஸோ நாலு பசங்க ஜானர் நம்பர் வரும், அஃப்கோர்ஸ் அந்த கோடிஸ்வரோட ஒரு ஒரு சில பாட்டெலாம் இருக்குது இந்த ஸ்டைலில் இருக்கணும் நான் பெய்ய சொல்லுங்கள். ஏன்னா எங்களோட டீம் தான் நம்ம ஒர்க் பண்ணுறது, அந்த இன்ஸ்பிரேஷன் அதில் இருக்கு. அது ஒரு மூவி வந்து இன்னொரு லாங்குவேஜில் வரும்போது ஒரு நல்ல சீன் வர்றதுல வந்து இன்ஸ்பிரேஷன் பண்ணுறது தப்பு இல்லை. என்ன பொறுத்தவரைக்கும் நான் யூத் வந்து நான் விஜய் சாருக்கு பண்ணும்போது பார்த்தீங்கன்னா தெலுங்கு படம் தான் டீமே கேப்சர், ஆனால் நான் விஜய்க்குன்னு பண்ணும்போது கதையே மாற்றிட்டோம் ஃபுல்லாக. அதில் ஆத்தோட்டு பூபதியில் ஒரு சாங்கே கிடையாது, அது சாங்கே கிடையாது, ஆனால் விஜய்க்காக நான் ஸ்பெஷலாக பண்ணது. நல்ல பிவிஆரில் நம்ம ஷோ அரேஞ்ச் செய்துட்டுருக்க லீடர்ஸ் எல்லோரும் நம்மளோட இன்வைட் ஆகணும். சமயம் 9:50 AM ஆகும் ஃபோரம் ஆகுது, எல்லோரும் வரணும், சப்போர்ட் ஆகணும்.